അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭൗതിക ജീവിതം സുഖദുഃഖങ്ങളുടെ സമ്മിശ്രമാണ്. ഇന്ന് സുഖമാണെങ്കിൽ നാളെ ദുഃഖകരമായ അവസ്ഥയായിരിക്കാം. അത് ചിലപ്പോൾ കഠിനവും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം വളരെ വലുതുമായിരിക്കാം. ഉറ്റവരുടെ പെട്ടെന്നുള്ള മരണം, നമുക്ക് മാരകമായ രോഗം ബാധിക്കുന്നത്, അപകടങ്ങൾ, സാമ്പത്തിക നഷ്ടം, വീട്ടിലെ പ്രശ്നം, ദാരിദ്ര്യം തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബാധിക്കുമ്പോൾ പലരും പരാജയപ്പെട്ടു പോകുന്നു. നിരാശയും നിഷ്ക്രിയത്വവും അവരുടെ ജീവിതത്തിൽ പിടിമുറക്കുന്നു. ചിലർ മയക്കുമരുന്നിലും മദ്യത്തിലും അഭയം തേടുന്നു. മറ്റു ചിലരാകട്ടെ ആത്മഹത്യയിൽ ജീവിതം അവസാനിപ്പിക്കുന്നു. സത്യത്തിൽ അവയൊന്നും പ്രശ്നങ്ങൾക്ക് ശരിയായ പരിഹാരമാകുന്നില്ല. പ്രത്യുത പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ, കുടുംബത്തിലും വീട്ടിലും എന്തൊക്കെ പ്രയാസങ്ങളും ദുരിതങ്ങളും സംഭവിച്ചാലും, അവൻ ഏത് പ്രതിസന്ധികളിൽ അകപ്പെട്ടാലും പതറിപ്പോകാതെ അവനെ പിടിച്ചു നിൽക്കാൻ കഴിയും. അത്തരം വീട്ടിലെ പ്രതിസന്ധികൾ നമുക്ക് ബാധിക്കുമ്പോൾ പതറിപ്പോകാതെ പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ നാം അറിഞ്ഞ് ഉൾക്കൊണ്ടിരിക്കേണ്ട ചില സുപ്രധാന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഒന്ന്, പാചക വേസ്റ്റുകൾ വീട്ടിൽ തന്നെ സൂക്ഷിക്കുക. നിങ്ങൾ അടുക്കളവാതിൽ തുറക്കുമ്പോൾ തിരിച്ചറിയാൻ കഴിയാത്തതും വ്യാപകമായ ഒരു പ്രത്യേക ഗന്ധമുണ്ട്. ഇത് അടുക്കളയെ വേട്ടയാടുന്നു. നിങ്ങളുടെ അവശിഷ്ടങ്ങളും പ്രീ പാക്ക് ചെയ്ത ബാക്കി വന്ന സ്കൂൾ ഉച്ചഭക്ഷണങ്ങളും അടുക്കളയിലേക്ക് ഒഴുകുന്നു. അവസാനമായി ഇത് അസഹനീയമായി തീരുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങൾ വാങ്ങിയ സാധനങ്ങൾ ഇതിനകം ചതച്ചതും വാർത്തെടുത്തതും, ചുളിവുള്ള തക്കാളി, വാടിപ്പോയ ചീര, സംശയാസ്പദമായ നീലനിറമുള്ള അപ്പം, ഇങ്ങനെയുള്ള മാലിന്യത്തിന്റെ അടുക്കള കലവറയായി മാറുമ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പ്രത്യേകമായ മാലാഖമാർ അവിടേക്ക് ഇറങ്ങാൻ പ്രയാസമാകുന്നു. അത് വീട്ടിൽ ഐശ്വര്യം നഷ്ടപ്പെടാൻ കാരണമാകും. രണ്ട്, ചിലന്തി വില അവശേഷിപ്പിക്കുക. വീടിനകത്തെ വൃത്തിയും ശുദ്ധിയും ഇല്ലാതാക്കുന്ന മറ്റൊന്നാണ് ചിലന്തി വിലകൾ. ചിലന്തി വില നജസാണെന്ന് ഫത്വുൽ മുഹീനിൽ കാണാം. അത് ദാരിദ്ര്യമുണ്ടാക്കും. ആഴ്ചയിലോ മാസത്തിലോ ഇത് നീക്കം ചെയ്യാൻ ശ്രദ്ധിക്കണം. മൂന്ന്, ജീവനുള്ള വസ്തുക്കളുടെ ഫോട്ടോ പ്രദർശിപ്പിക്കുക. ജീവനുള്ള വസ്തുക്കളുടെ പ്രതിമകളും കോലങ്ങളും വീടിനകത്ത് പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നറിയിപ്പുണ്ട്, ജീവികളുടെ രൂപങ്ങളുള്ള ഭവനത്തിൽ മലക്കുകൾ കടന്നു വരുന്നതല്ല. അനുഗ്രഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മലക്കുകൾ രൂപങ്ങൾ ഉള്ള വീട്ടിൽ കടക്കില്ല. അമുസ്ലിമികളുടെ വീട്ടിലാണ് ഇത്തരം രൂപങ്ങളും കോലങ്ങളുമൊക്കെ കാണുക. അവരത് ആരാധനപൂർവ്വം കൊണ്ടുവെക്കുന്നതാണ്. ഇതുപോലെ തോന്നും ചില മുസ്ലിം വീടുകളിൽ കണ്ടാൽ. അമുസ്ലിം വീടുകളോടുള്ള ഈ സാദൃശ്യം കൊണ്ടാണ് മലക്കുകൾ ഇത്തരം മുസ്ലിം വീടുകളും ഒഴിവാക്കുന്നത്. ഈ കാര്യങ്ങൾ ചിന്തിച്ച് അംഗീകരിക്കുന്നവർക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും സംഭവിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയും. അതുപോലെ അള്ളാഹു നിന്നുള്ള എല്ലാറ്റിലും നന്മ ദർശിക്കാൻ സത്യവിശ്വാസികൾക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതാല നമുക്ക് വിധിച്ചിട്ടുള്ള കാര്യത്തിൽ നമുക്ക് തിരിച്ചറിയാനാവാത്ത മഹത്തായ യുക്തിയും നന്മയും ഉണ്ടെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് നമുക്കിപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മെ ബാധിക്കുന്ന കാര്യങ്ങളെല്ലാം തൃപ്തിയോടെ ഉൾക്കൊള്ളുകയും സഹനം കൈകൊള്ളുകയുമാണ് വേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളേക്ക് എത്താൻ കാരണമാർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.